ഹലോ നമസ്തേ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു ആമസോൺ ഹോൾ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു, ഒരു രണ്ട് മൂന്ന് ആഴ്ച മുന്നേ. അപ്പോൾ അന്ന് ഞാനൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുങ്കുമാദി ഫേഷ്യൽ ഓയിൽ. ഈ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ആ ഒരു വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അന്ന് ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ റിസൾട്ട് ഒന്ന് പറയണേന്ന്. അപ്പോൾ ഞാൻ അന്ന് രണ്ടാഴ്ച യൂസ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അന്ന് ഞാൻ പറഞ്ഞത് സ്കിന്ന് ജസ്റ്റ് ഒന്ന് ഗ്ലോ ചെയ്ത് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ച് എനിക്ക് റിസൾട്ട്സ് ഒന്നും ആ ഒരു സമയത്ത് ഉണ്ടായിട്ടില്ല. പിന്നെ അതൊരു ആയുർവേദിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് സമയമെടുക്കും ഇതിൻ്റെ റിസൾട്ട്, ഒറിജിനൽ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാനൊരു ഈസി ഫേസ് ബ്രൈറ്റൻ ഫേസ് പാക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അന്നും ഞാൻ സ്ക്രബിന് വേണ്ടിയിട്ട് ഈ ഒരു ഫേഷ്യൽ ബ്യൂട്ടി ഓയിൽ യൂസ് ചെയ്തായിരുന്നു. അന്നും ഈ ഒരു സെയിം കമൻറ്റ് വേറൊരു കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് പറയണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഓയിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്, എന്താണ് ഈ ഒരു സംഭവം, ഇത് നമ്മുടെ സ്കിന്നിൽ വരുന്ന മാറ്റം എന്തൊക്കെയാണ്, ഇത് വർത്തി ആണോ വാങ്ങിക്കുന്നതിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ പേര് ആര്യ, ഞാൻ ഫാഷൻ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരു പവർ യൂട്യൂബറാണ്. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്ന കുങ്കുമാദി ഓയിൽ എന്ന് പറയുന്നത് വസു ഹെർബൽസിൻ്റെ ഒരു ബ്യൂട്ടി ഫേഷ്യൽ ഓയിലാണ് കുങ്കുമാദി തൈലം. അപ്പോൾ ഇതിനകത്ത് കുങ്കുമാദി തൈലം മാത്രമല്ല അടങ്ങിയേക്കുന്നത്, വേറെയും ഒരുപാട് ഓയിൽസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ കൂടുതൽ കുങ്കുമാദി തൈലം എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ നമുക്ക് ഈ ആയുർവേദ കടകളിലൊക്കെ പോയാലും, അല്ലാതെ ഇപ്പോൾ ആമസോൺ എല്ലായിടത്തും അവൈലബിളാണ് കുങ്കുമാദി ഓയിലിനും കുങ്കുമാദി ഓയിൽ മാത്രമായിട്ടുള്ളത്. അപ്പോൾ എന്താണ് കുങ്കുമാദി ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ആയുർവേദിക് ബ്യൂട്ടി ഓയിലാണ്. അപ്പോൾ ഇതിനകത്ത് സാഫ്രോൺ ആയിരിക്കും മെയിൻ കണ്ടൻ്റ് എന്ന് പറയുന്നത്, കുങ്കുമപ്പൂവ്. പിന്നെ നമുക്ക് വേറെയും കുറേ ഇൻഗ്രീഡിയൻസ് അത് ഓരോ മാനുഫാക്ചർ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വസു ഹെർബൽസിൻ്റെ, ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് വസു ഹെർബൽസിൻ്റെ ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇപ്പം വേറെ ലാവെൻഡർ ഓയിൽ, അങ്ങനത്തെ കുറേ എസെൻഷ്യൽ ഓയിൽസും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ മറ്റുള്ള ആയുർവേദിക് കുങ്കുമാദി ഓയിലിനെ അപേക്ഷിച്ച് ഇത് നമുക്ക് സ്കിന്നിൽ ഇടുമ്പോൾ ഒരുപാട് ഓയിലി അല്ലാത്ത ഒരു എഫക്റ്റ് ഇതിനകത്ത് നിന്ന് ഉണ്ടാകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുങ്കുമാദി ഓയിൽ എന്ന് പറയുന്നത് നമുക്കത് ക്ലെൻസറായിട്ടും അതുപോലെ തന്നെ ടോണറായിട്ടും മോയിസ്ചറൈസറായിട്ടും യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു നമ്മുടെ ഫേസിലെ മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ക്ലെൻസിങ് ബാം യൂസ് ചെയ്യുന്നതിന് പകരം ഇത് നമുക്ക് യൂസ് ചെയ്യാം. അതല്ലാതെ തന്നെ നമുക്ക് ഫേസിലുള്ള പോഴ്സിലെ ഡേർട്ട് കളയണമെന്ന് ഉണ്ടെങ്കിൽ ഒരു കോട്ടണിനകത്ത് ഇത് ഒഴിച്ച് നമുക്ക് തൂത്ത് കളയുമ്പോൾ ആ ഡേർട്ട് റിമൂവ് ചെയ്യാം. അതല്ലാതെ രാത്രി കിടക്കുമ്പോൾ 2-3 drops കയ്യിലൊഴിച്ചിട്ട് റബ്ബ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് മോയിസ്ചറൈസറായിട്ടും യൂസ് ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങളും കുങ്കുമാദി ഓയിലിനെ പറ്റി നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അവർ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും, കുങ്കുമാദി ഓയിൽ ഓയിലി സ്കിന്നിന് നല്ലതായിരിക്കുമോ, കാരണം അവർക്ക് കുരു വരുത്തുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള അഡ്വൈസബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഓയിലി സ്കിന്നിന് ഇത് നല്ലതാണ്, എന്നാൽ ഇത് ഓവർ യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് തിക്ക് ലെയർ പോലെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. പിന്നെ ഒരുപാട് നേരം ഇത് അപ്ലൈ ചെയ്ത് വയ്ക്കാൻ പാടില്ല. കുറച്ച് കയ്യിലൊഴിച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 minutes വെച്ചിട്ട് കഴുകിക്കളയോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർ നൈറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2 drops കൂടരുത്. അത് ജസ്റ്റ് കയ്യിലൊഴിച്ച് ഹാൻഡിൽ വാമപ്പ് ചെയ്തിട്ട് ഫേസ് ഓൾ ഓവർ ദ ഫേസ് അപ്ലൈ ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. പിന്നെ ആക്നി പ്രോൺ സ്കിന്നുള്ളവരുടെ സ്കിന്നിലേക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുങ്കുമാദി ഓയിലിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടെ നല്ല രീതിയിൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെ ഈ കുങ്കുമാദി ഓയിൽ ചെയ്യുള്ളൂ. അപ്പം നമുക്ക് ഫേസിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിലെ ബ്രേക്ക് ഔട്ട്സ് വരും. സോ നിങ്ങൾ വളരെ കുറച്ച് എമൗണ്ട് യൂസ് ചെയ്യുക, എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ആ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുന്നതിന് മുന്നേ ഇതിൻ്റെ പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാട്ടോ. ഇത് ബസു ഫേഷ്യൽ ബ്യൂട്ടി ഓയിലാണ്. ഏജ് റിവൈറ്റലൈസിങ് എന്ന് എഴുതിയിട്ടുണ്ട്. കുങ്കുമാദി തൈലം 100% നാച്ചുറൽ. അപ്പം ഇതിൻ്റെ പ്രൊഡക്റ്റ് 25 ml ഓഫ് പ്രൊഡക്റ്റാണ്. പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അത്യാവശ്യം പ്രൈസിയാണ്, കാരണം കുങ്കുമാദി ഓയിൽ നല്ല രീതിയിൽ പൈസയാണ്. അപ്പം ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് നമുക്ക് പ്രയോജനമുള്ള ഒരു പ്രൊഡക്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലരും ഈ കുങ്കുമാദി ഓയിൽ വാങ്ങിക്കുന്നത് പല ആവശ്യങ്ങൾക്കായിരിക്കും. ചിലർ ഫേസ് ഒന്ന് ഫെയർ ആകാൻ, അല്ലെങ്കിൽ ചിലർ ഫേസിലുള്ള പിമ്പിൾ മാർക്സ് പോകാൻ, ചിലർ ഡാർക്ക് സർക്കിൾസ് പോകാൻ, അങ്ങനെ പല പല കാരണങ്ങൾക്കായിരിക്കും ഓരോരുത്തരും വാങ്ങുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുന്നേ ഞാൻ ഇതിൻ്റെ കൺസിസ്റ്റൻസി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതിന് ഓൾറെഡി വേറൊരു അടപ്പുണ്ടായിരുന്നു, അത് മാറ്റിയിട്ടാണ് ഞാൻ ഈ ഒരു പമ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിന് ഒരു മഞ്ഞ കളറാണ്. എപ്പോഴും കുങ്കുമാദി ഓയിലിന് ആ ഒരു കളറായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിത് സ്കിന്നിലാണെങ്കിലും ഫേസിലാണെങ്കിലും കയ്യിലാണെങ്കിലും ഫേസിലാണെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്നാണ് ഇത് അബ്സോർബായി പോകുന്നത്. ഒരു സ്റ്റിക്കി ഫീൽ ഉണ്ടാകത്തില്ല, ഒരു നോൺ സ്റ്റിക്കി ഫീൽ തന്നെയായിരിക്കും ഇതിനുണ്ടാകുന്നത്. പിന്നെ എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നാണ്, പിന്നെ ആക്നി പ്രോൺ സ്കിന്നാണ്. എൻ്റെ സ്കിന്നിൽ നല്ല രീതിയിൽ പിമ്പിൾസ് ഉണ്ട്, പിമ്പിൾ മാർക്സ് ഉണ്ട്, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സ്കിന്നാണ്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് കുറഞ്ഞു വരികയാണ്. എന്നാലും എനിക്ക് നോൺ വെജ് പോലത്തെ ഫുഡുകൾ, ഒരുപാട് ഫാറ്റ് ഇളകിയിട്ടുള്ള ഫുഡ്സ് കഴിക്കുമ്പോൾ കുരുക്കൾ വരാറുണ്ട്. അത് ഞാൻ കൺട്രോൾ ചെയ്യാറില്ല, എപ്പോഴും വന്നും പോയി നിൽക്കാറുണ്ട്. അന്നേരം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് 4 weeks ആയിട്ടുണ്ട്. ആദ്യത്തെ 2 weeks യൂസ് ചെയ്തതിൻ്റെ റിസൾട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫേസ് ഒന്ന് ജസ്റ്റ് ഗ്ലോ ആവുന്ന പോലെയാണ് ഫീൽ ചെയ്തതെന്ന്. അന്ന് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത് ഒരു രാത്രിയിലൊക്കെ ആകുമ്പോൾ ഒരു 20 minutes ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കും, എന്നിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പിന്നെ ഇതിന് കറക്റ്റ്, അപ്പോൾ എനിക്ക് എൻ്റെ സ്കിന്നിൽ പ്രത്യേകിച്ച് ഗ്ലോയിങ് എഫക്റ്റ് തരുന്നുണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് റിസൾട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഒന്ന് ജസ്റ്റ് മാറ്റാമെന്ന്. അന്നേരം ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 2 drops, വളരെ ഏറ്റവും കുറഞ്ഞ ഡ്രോപ്സ് എത്രയാണോ അത്ര എടുക്കാൻ നോക്കും, കാരണം ഓയിലി സ്കിൻ ആയതുകൊണ്ട്. എന്നിട്ട് കയ്യിൽ നിന്ന് വാമപ്പ് ചെയ്തിട്ട് ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ട് കിടക്കും, എന്നിട്ട് രാവിലെ എഴുന്നേറ്റാണ് കഴുകി കളയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് അടുത്ത 2 weeks ഞാൻ ഫുള്ള് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 4 weeks റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ടൈപ്പ് ഓഫ് ആൾക്കാരെ ഞാൻ പറഞ്ഞല്ലോ, സ്കിന്നൊന്ന് ഫെയർ ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ കുങ്കുമാദി ഓയിൽ നിങ്ങൾ വാങ്ങിക്കണ്ട എന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് യൂസ് ചെയ്തിട്ട് ഫെയർ ആയിട്ടുണ്ടായിരിക്കാം, അവരുടെ കളർ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ ഇപ്പം ഞാനിതൊരു യൂസ് ചെയ്യുന്നൊരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വസു ഹെർബൽസിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതല്ലാതെ കുങ്കുമാദി ഓയിൽ വേറെയും ബ്രാൻഡിൻ്റെ ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ ബ്രാൻഡിൻ്റെ റിസൾട്ട് വേറെ ആയിരിക്കും അല്ലേ. അപ്പോൾ അന്നേരം ഇത് യൂസ് ചെയ്തപ്പോഴത്തേക്കും ഒരു കളർ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഞാൻ ഇതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 2 കാറ്റഗറി ഓഫ് ആൾക്കാർ എന്ന് പറയുന്നത് പിമ്പിൾ മാർക്സ് മാറ്റാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നത്. എൻ്റെ പിമ്പിൾ മാർക്സ് എന്ന് പറയുന്നത് സാധാ പിമ്പിൾ മാർക്സ് അല്ല, അലർജിക്ക് ആയിട്ട് വന്നിട്ടുള്ള സിസ്റ്റിക് ആക്നീസിൻ്റെ പിമ്പിൾ മാർക്സ് ആണ്. അതുകൊണ്ട് 4 കൊണ്ടുള്ള ഉപയോഗത്തിൽ നിന്ന് ഈ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ട് ആ ഒരു പിമ്പിൾ മാർക്സ് ഒന്നും എൻ്റെ മാറിയിട്ടില്ല. ഇനി 3 കാറ്റഗറിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാർക്ക് സർക്കിൾസിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്നത്. ഡാർക്ക് സർക്കിൾസ് ഇത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ റിംഗ് ഫിംഗർ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു മസാജിങ് പ്രോസസ്സ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഡാർക്ക് സർക്കിൾസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ ഗുണങ്ങളാണ് എനിക്കിത് യൂസ് ചെയ്തതുകൊണ്ട് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കിന്നൊന്ന് നല്ല രീതിയിൽ തൊടുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലോയിങ് അത് മെയിനാണ്. കാരണം നമ്മുടെ സ്കിൻ എപ്പോഴും ഇങ്ങനെ ചത്തതുപോലെ കിടക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ സ്കിന്നിൽ ഒരു ഗ്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇപ്പം ഒരുപാട് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിലും ഡ്രൈ സ്കിന്നുകാർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഗ്ലോ ഇല്ലാത്ത ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതര അവസ്ഥയാണ്. കാരണം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം
നമ്മുടെ ഫേസിൽ ഒരുപാട് പിമ്പിൾ മാർക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സ്കിന്നിന് ഗ്ലോ ഉള്ള സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കാണാൻ രസമായിരിക്കും. അവിടെ നമ്മൾ ആ പിമ്പിൾ മാർക്സും പിമ്പിൾസും ഒന്നും അധികം ശ്രദ്ധിക്കില്ല. ആ ഒരു സ്കിന്ന് ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്കാണെന്നുണ്ടെങ്കിലും കണ്ണാടി നോക്കുമ്പോഴത്തേക്കും ആ കുഴപ്പമില്ല, അത്യാവശ്യം ഗ്ലോ ഉണ്ടല്ലോ എന്ന് തോന്നും. അപ്പോൾ ആ ഒരു സംഭവം ഇത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ച ജസ്റ്റ് 20 മിനിറ്റ്സ് അപ്ലൈ ചെയ്ത സമയത്താണെങ്കിലും രാത്രി അപ്ലൈ ചെയ്ത സമയത്താണെങ്കിലും കുറച്ച് ഗ്ലോ, അതായത് ഒരു ആയുർവേദിക് ഇലൂമിനേറ്റർ ആണ് ഈ ഒരു സംഭവം. ഇപ്പം നമുക്കല്ലാതെ തന്നെ ഒരുപാട് സിറംസ് അവൈലബിൾ ആണ്, ഇലൂമിനേറ്റിംഗ് സിറം, സ്കിൻ ഇലൂമിനേറ്റിംഗ് സിറം. അപ്പോൾ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ആയുർവേദിക് ഇലൂമിനേറ്റർ ആയിട്ട് നല്ല രീതിയിൽ വർക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു കുങ്കുമാദി ഓയിൽ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ കളർ ഇമ്പ്രൂവ് ആക്കണം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് കുറച്ചുകൂടെ ബ്രൈറ്റൻ ആക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളൊരു കുങ്കുമാദി ഓയിൽ സെലക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇൻഗ്രീഡിയൻസ് നോക്കുക. അതിൽ സാഫ്രോൺ, സാൻഡൽവുഡ്, പിന്നെ ലിക്കോറൈസ്, അതായത് നമ്മുടെ ഇരുട്ടി മധുരം, പിന്നെ ഇന്ത്യൻ മാഡർ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് കാണും. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആ ഒരു കുങ്കുമാദി ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്കിന്ന് ചിലപ്പോൾ ഫെയറർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് ശരിയല്ല. കാരണം നമ്മുടെ സ്കിൻ എന്താണോ, സ്കിൻ കളർ എന്താണോ അത് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ എപ്പോഴും ഒരു വൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ ഒരു ബ്രൈറ്റനിങ് ക്രീം അങ്ങനത്തെ എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിയ വെളുപ്പ് നമ്മൾ ആഗ്രഹിക്കരുത്. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ കളർ ഒരു കളർ ഉണ്ടായിരിക്കും, നമുക്ക് ജനറ്റിക്കലി നമ്മുടെ കളർ ഇതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു കളറെ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യണം. അപ്പം ഇപ്പം നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ കാര്യം, അതായത് ഇപ്പോൾ കുങ്കുമാദി ഓയിലിൻ്റെ കാര്യം നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ അതൊരു ആയുർവേദിക് പ്രൊഡക്റ്റാണ്, നാച്ചുറൽ പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുപോലത്തെ പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒറിജിനൽ കളർ എന്താണോ അത് ബ്രൈറ്റൻ ചെയ്യിപ്പിക്കാനുള്ള രീതിയിലായിരിക്കണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അങ്ങനെ ആണ് വേണമെന്നുണ്ടെങ്കിൽ, ഒരു ബ്രൈറ്റൺ ആക്കണം എന്നുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് നോക്കുക. അതിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസിൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് തോന്നും. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ ഈ സാൻഡൽവുഡ്, പിന്നെ സാഫ്രോൺ ഉണ്ട്. അതല്ലാതെ സാൻഡൽവുഡ്, ലിക്കോറൈസ്, പിന്നെ എന്താണ് ഇന്ത്യൻ മാഡർ, ഇങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനിത് യൂസ് ചെയ്തതിൽ അൺസാറ്റിസ്ഫൈഡ് ആണ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഗ്ലോയിങ് ഉണ്ട്, നമ്മുടെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കുന്നുണ്ട്, പിന്നെ ഇവൻ ടോണൊന്നും ആക്കുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ സ്കിന്നിനെ ഒരുമാതിരി നല്ല രീതിയിൽ ഒരു ന്യൂട്രൽ രീതിയിൽ ഇത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു നല്ല എഫക്റ്റ് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലൊരു കുങ്കുമാദി ഓയിൽ യൂസ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുന്നുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഓവർ യൂസ് ചെയ്യരുത്, വളരെ കുറച്ചേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ ബെനിഫിറ്റ് തരും എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വാരിക്കേറി യൂസ് ചെയ്യരുത്, നമ്മുടെ സ്കിന്നിനെ ദോഷം ചെയ്യത്തുള്ളൂ. ഒരുപാട് ബ്രേക്ക്ഔട്ട്സ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ ഒരു കുങ്കുമാദി ഓയിലിനെ പറ്റിയിട്ട് എൻ്റെ പേഴ്സണൽ എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു സ്പോൺസേർഡ് വീഡിയോയല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് അത്രയ്ക്ക് എടുത്ത് പറയാത്തതും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ എടുത്ത് പറയാത്തത്. എൻ്റെ എക്സ്പീരിയൻസ് മാത്രം ആയിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ എനിക്ക് താല്പര്യമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വളരെ കുറച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റൊരാൾക്ക് കൂടെ ഇത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിലോ, അതുകൊണ്ട് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവർ, ചേച്ചി ബൈ ബൈ, ടേക്ക് കെയർ.